ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ബുക്ക് ബൈൻഡിങ്ങിനെ കുറിച്ചാണ്. പൂർണ്ണമായിട്ടുള്ള ബുക്ക് ബൈൻഡിങ് അല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഡയറികൾ, അതുപോലെ നമ്മൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ ബുക്ക് കേട് വന്നിട്ടുണ്ടാവും. അതുപോലെ പുതിയൊരു ബുക്ക് ബൈൻഡിങ്ങിനെ പറ്റിയല്ല, അപ്പോൾ കേട് വന്ന ഭാഗം നമ്മളെങ്ങനെ റിപ്പയർ ചെയ്ത് നന്നാക്കാമെന്നാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മുസാഫാണ്. മുസാഫിൻ്റെ ഈ ഭാഗം നശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെങ്ങനെ നന്നാക്കാമെന്നാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോകാം. ബൈൻഡ് ചെയ്യാൻ അത്യാവശ്യമായ പെട്ടുള്ള ഒരു സാധനമാണ് പശ. അതേമാതിരി നമുക്ക് അങ്ങനെ കേടുവന്ന ഭാഗത്ത് വെക്കാൻ വേണ്ടിയുള്ള ഒരു കോട്ടൻ്റെ ബൈൻഡിങ് ശീല എന്ന് പറഞ്ഞാൽ ബുക്ക് സ്റ്റാളിലൊക്കെ കിട്ടും. അതേമാതിരി ഒരു പുതിയ കാർബൺ ഡാഷൻ കിട്ടാത്തതുകൊണ്ട് നമ്മൾ പഴയ ഒരു ചട്ടനെ എടുക്കേണ്ടി വന്നു. പിന്നെ കത്രിക, സ്കെയില്, ബ്ലേഡ്, അതുപോലെ ഒരു പെന്നും. നമ്മൾ ചെയ്യുന്ന ബൈൻഡിങ്ങിന് ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഉണ്ടായതിന് ഇപ്പോൾ ഉള്ള ഈ ചട്ടൻ്റെ ഈ ഭാഗം, അതുപോലെ ഈ ഭാഗവും നമ്മളാദ്യം ഫുള്ളായിട്ട് കയ്യിലെടുക്കണം. പറിച്ചെടുത്താലേ നമുക്കൊരു ഫിനിഷിങ് കിട്ടും. ചട്ട നമ്മൾ വേർപെടുത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുസാഫിൻ്റെ ഈ ഭാഗം നമ്മൾ മാറ്റി വെക്കുകയാണ്. നമുക്ക് ചട്ട റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചട്ട എങ്ങനെ റെഡിയാക്കാമെന്ന് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്തത് നമ്മൾ ആവശ്യത്തിനുള്ള സംഗതി കട്ട് ചെയ്തെടുത്ത് നമുക്ക് വേണ്ടിയ ബൈൻഡിങ് ശീല നമ്മൾ കട്ട് ചെയ്തെടുത്ത് ചട്ടൻ്റെ ഭാഗം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം മാറ്റി നിർത്താം. ആ ടൈമിൽ നമുക്ക് നമ്മളെ മുസാഫിൻ്റെ ഈ ഭാഗം ഇവിടെ നിന്ന് വൃത്തിയാക്കി എടുക്കാം. നമുക്ക് നമ്മളെ ചട്ട ഉണങ്ങി സെറ്റായിട്ടുണ്ട്. നമ്മൾ മുസാഫ് ഇതേമാതിരി വെച്ചിട്ട് നമ്മളൊന്ന് നമ്മളെ ചെയ്തൊന്ന് റെഡിയാണോ, അളവൊക്കെ ഒന്ന് റെഡിയാണോ നോക്കുക. അതെ, അപ്പോൾ നമ്മളത് റെഡിയാണ്. നമ്മളത് ഇതുമേ ടൈറ്റായി ഉറപ്പിച്ച് നിർത്താൻ പോവാണ്.
ബൈൻഡിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ ഇവിടെ പുതിയ പീസ് വെച്ച് ഒട്ടിച്ചു. അതുപോലെ ഉള്ളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ അതേമാതിരി ഒരു പീസ് വെക്കുക, അല്ലെങ്കിൽ തട്ടും ഇവിടെ സാധാരണ പേപ്പറോ അതൊക്കെ വെക്കുകയാണെങ്കിൽ ഇവിടുന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോരും. അപ്പോൾ നമ്മൾ തട്ടും ആ കോട്ടൻ്റെ പീസ് ഇവിടെ ഒരു ചെറിയ പീസ് വെച്ചു, നമ്മൾ വീഡിയോയിൽ കാണിച്ചാൽ മാതിരി ഈ ഭാഗത്തും വെച്ചു. പിന്നെ അത് കാണാതിരിക്കാൻ ഒരു A4 കൊണ്ട് ഒന്ന് മറച്ചു. അപ്പോൾ നമ്മൾ ആ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.